എന്താടാ പറ്റി ഈ സമൂഹത്തിന്? മനുഷ്യത്വം മരവിച്ചു പോയോ? അവിടെ നമ്മുടെ കുറെ ഉമ്മമാരും വാപ്പമാരും അനിയത്തിമാരൊക്കെ അല്ലേ അവിടെ മരിച്ചു വെക്കുന്നത്. എന്നിട്ടും നമ്മളിവിടെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലല്ലേ? എടാ, ഇവിടെ ജാതിയല്ല, മതമല്ല, വർഗമല്ല, മനുഷ്യൻ എന്ന ഒരൊറ്റ പരിഗണന മാത്രം മതി. എടാ, ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ എത്ര വട്ടം ഗസയിലെ മക്കളെ പറ്റൊന്ന് ചിന്തിച്ചു എന്ന്. 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മ തന്റെ ചോരയിൽ കുടിച്ചു നിൽക്കുന്ന മകനെ നിസ്സഹായതയോടെ എടുക്കേണ്ട ഒരവസ്ഥ. നിങ്ങൾ ആ രംഗം ഒന്ന് ചിന്തിച്ചു നോക്കി. നാളെ മഅ്ശറയില് അല്ലാഹു സുബ്ഹാനഹു തആല ഫലസ്തീൻ മക്കളെ മുൻനിർത്തി നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഈ മക്കൾക്ക് വേണ്ടി എന്താ ചെയ്തു കൊടുത്തത്? ആ സമയത്ത് നാം നിശബ്ദരാകാതിരിക്കണമെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നുള്ളതാണ്. ഈ പുണ്യരാവുകളിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ നാം മറക്കരുത്.